ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ സ്വന്തമാക്കാൻ അപ്സര ജ്വല്ലറിയിൽ ഓണം മെഗാ ലക്കി ഡ്രോ നറുക്കെടുപ്പ്. This news is brought to you by അപ്സര ജ്വല്ലറി, ചെറുപുഴ ആൻഡ് പാടിയോട്ടുചാൽ. ഓണക്കാലത്തെ ആഘോഷമാക്കാൻ അപ്സര ജ്വല്ലറിയുടെ ഒരു മാസക്കാലത്തെ മെഗാ ലക്കി ഡ്രോ നറുക്കെടുപ്പ് കൂടുതൽ ശ്രദ്ധേയമായി. അപ്സരയിൽ നിന്നുള്ള പർച്ചേസിൽ നിന്നും ലഭിക്കുന്ന കൂപ്പണുകളുടെ നറുക്കെടുപ്പിലൂടെ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് നറുക്കെടുത്ത് സമ്മാനങ്ങൾ നൽകുന്നതാണ് പദ്ധതി. ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ 5 വരെയുള്ള പദ്ധതിയുടെ ആദ്യ നറുക്കെടുപ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി നിർവഹിച്ചു. ഈ വർഷവും ഉപഭോക്താക്കളുടെ ഓണം പർച്ചേസിനൊപ്പം ഒരു സമ്മാന പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് ഇതിലാഘോഷം ചെയ്യുന്ന പോലെ ഈ വർഷം ആഗസ്റ്റ് 3 മുതൽ സെപ്റ്റംബർ 5 വരെയുള്ള കാലയളവിൽ അപ്സര ജ്വല്ലറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു സമ്മാന കൂപ്പൺ കൈമാറുന്നു. അതിലൂടെ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് ഷോറൂമിൽ വെച്ച് നറുക്കെടുക്കുന്നതാണ്. ഓരോ ആഴ്ചയിലും ഓരോ പട്ടുസാരിയാണ് സമ്മാനം. ഇത് നമ്മുടെ ചെറുപുഴ പാടിയോട്ടിയാർ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് എല്ലാവർക്കും ഈ സമ്മാനം ലഭ്യമാണ്. 2026 ഓണത്തെ ഏറ്റവും മനോഹരമാക്കുവാൻ ടൗണിൻ്റെ അപ്സര ജ്വല്ലറി വളരെ മനോഹരമായ സമ്മാന പദ്ധതികളാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ആഴ്ചയും ഉപഭോക്താവിന് ഏറ്റവും ഉയർന്ന പണിക്കൂലി കൊടുക്കുന്നതിനൊപ്പം തന്നെ എല്ലാ ആഴ്ചയും നല്ല പട്ടുസാരികൾ, ഓണത്തിനോട് അനുയോജ്യമായ ഏറ്റവും നല്ല പട്ടുസാരികളാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നറുക്കെടുത്തപ്പോൾ ദേവനന്ദാപ്പി, ചേർക്കാടുള്ള ദേവനന്ദാപ്പി 20ാം വാർഡിലാണ്. അത് നല്ല സന്തോഷമുണ്ട്. കസ്റ്റമേഴ്സ് നല്ല സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം പഞ്ചായത്തിലെ സംബന്ധിച്ച് ചെറിയൊരു വിഷമകരമായ സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ അവസ്ഥയാണ്. പുതിയ എല്ലാവിധ അഭിനന്ദനങ്ങളും അപ്സര ജ്വല്ലറിയുടെ ഈ നല്ല ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും. അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 കാരറ്റ് 22 കാരറ്റ് ഡയമണ്ട് എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, ചെറുപുഴ ആൻഡ് പാടിയോട്ടുചാൽ.